ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹേഷ് ബ്ലോഗ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതാ ഇവന്മാർക്ക് കുറച്ച് വലിയ കൂടുണ്ടാക്കി കൊടുക്കാം. ഈ ചെറിയ കൂട്ടിൽ നിന്ന് വലിയ കൂട്ടിലേക്ക് മാറ്റാം. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതേപോലെ കറക്റ്റ് ഇരുമ്പിൻ്റെ ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളോട് കൂടി ചേർത്താൽ മതി. അപ്പോൾ പണി എളുപ്പമായില്ലേ. അപ്പോൾ അടുത്ത വീട്ടിൽ തന്നെ ഒരു വെൽഡിങ് പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 4 കമ്പി കൊണ്ടെടുത്തിട്ട് ഇവരോടൊരു കാല് വെച്ച് തരാൻ പറഞ്ഞു. പണിക്കാർ ഡീസൻ്റ് ആയിട്ട് ഒരു വേഗം വെച്ച് തന്നു. അപ്പോൾ ഇതാ സാധനം സെറ്റാണ്. പെയിൻറ്റ് കൂടി അടിച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാവും, എല്ലായിടത്തും ഒരേ കളറാവും. അപ്പോൾ ഇനി വേറെ വിളിക്കുന്നില്ല, ഞാൻ തന്നെയാണ് മെനക്കെട്ടടിക്കും. പ്രത്യേകിച്ച് മെനക്കെട്ടൊന്നും ഇല്ല കേട്ടോ, സിമ്പിളായിട്ട് അടിച്ച് തീർക്കാനുള്ളൂ. ഒരു റോളറും വാങ്ങാം, പിന്നെ അങ്ങനെ എഴുതി കൊടുത്താൽ മതി, സിമ്പിൾ. അങ്ങനെ നമ്മളെ പെയിൻറ്റ് കൊടുത്തത് ആ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നെറ്റ് കിട്ടും. ചെറിയ കണ്ണിലാണ് നെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. മീറ്ററിന് 170 രൂപയ്ക്ക് വരുന്നത്. 3 മീറ്റർ വാങ്ങി. ഇത് 1 മീറ്റർ ആദ്യം അവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിയത്, കാരണം 2 മീറ്റർ നമുക്ക് നേരെ ആവശ്യമുള്ളൂ. പിന്നെ 1 മീറ്റർ 2 സൈഡായിട്ട് വെക്കാനാണ്. പിന്നെ നമ്മൾ ടാഗാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഇത് കെട്ടി വയ്ക്കാനും. അതായത് സുഖം പരിപാടിയാണ്, പ്രത്യേകിച്ച് വേറെ ആവശ്യമൊന്നുമില്ല. ടാഗ് ടൈറ്റായി കൊടുത്താൽ മതി, കറക്റ്റാക്കി നിന്നോളും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രെയിം ഇതേപോലെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വളരെ സുഖമാണ്. ഇല്ലെങ്കിൽ ഫ്രെയിം ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റും, സിമ്പിൾ മോഡൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്കൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാവരും ഇതേപോലെ കൊടുക്കാം. ഇതുണ്ടോ, ഇപ്പോൾ ഏകദേശം സെറ്റാണ്. ഈ ഫ്രെയിമിന് കുറച്ച് നീളം കൂടിയാൽ തന്നെ ഈ അളവിന് നെറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കുറഞ്ഞ ഭാഗം സ്പേസ് ഉണ്ട്, അത് വേറെ പീസ് വെച്ചിട്ട് കറക്റ്റ് ചെയ്യണം. അപ്പോൾ വാങ്ങിയപ്പോൾ ബാക്കി ബാലൻസ് പീസുണ്ട് കണ്ടോ, ഇനി അത് വെച്ച് ഫില്ല് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ കിളികൾക്ക് ആടാൻ വേണ്ടിയിട്ട് ചെറിയൊരു PVC പൈപ്പ് നമ്മൾ ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കളർ ചെയ്തിട്ട് പച്ച നീലാക്കിയിട്ട്. ഇനി ഇതേമാതിരി കെട്ടി വയ്ക്കാം. അങ്ങനെ നമ്മളെ കൂടിൻ്റെ പരിപാടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനലി. അപ്പോൾ നമ്മൾ കുടം വെച്ചിട്ടുണ്ട്, സൈഡിൽ ഒക്കെ ഫില്ല് ചെയ്തു, ഡോറൊക്കെ വെച്ചു. ഡോർ എങ്ങനെ വെച്ചെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ കിളികൾ അതിലോട്ട് തട്ടാം. ഞങ്ങൾക്ക് ഫ്രീഡം കിട്ടിയേ. നമ്മളെ കൂട് വലുതായപ്പോൾ ഏട്ടൻ ചോദിച്ചു 2 മതിയോ ചോദിച്ചു. അപ്പോൾ പിന്നെ ഏട്ടൻ പോയിട്ട് 2 കൂടെ വാങ്ങിക്കൊടുന്നു. അപ്പോൾ ഇപ്പോൾ 4 പേരായി. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ലേവി ഷേപ്പായി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂട് വിശദമായിട്ട് കാണിച്ചു തരാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നൈസാണോ അല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ഏകദേശം എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലിരിക്കാവോ എന്തോ. ഇനി കൂടിൻ്റെ ഡോറ് കാണിച്ചു തരാം. ഇതുണ്ടോ, വളരെ സിമ്പിൾ സെറ്റപ്പ് ഉണ്ടാക്കിനും. ഇതിങ്ങനെ അടിയിൽ നിന്ന് ഒഴുകി കഴിഞ്ഞാൽ കിട്ടും. ഇത് നമ്മൾ മെയിൻ ലോക്ക് എന്ന് വെച്ചാൽ താഴത്തല്ല, ഇതിനെതിരെ ഒരു കമ്പി വയ്ക്കും. ഈ കമ്പി ഉണ്ടെങ്കിൽ പൂച്ചകൾക്കൊന്നും പെട്ടെന്ന് എടുക്കാൻ കിട്ടില്ല, നമുക്ക് തന്നെ ദൂരെടുത്താലേ അത് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ കൂടിൻ്റെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടെ എങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.